ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. എല്ലാവർക്കും പ്രണാമം. നമ്മളിന്ന് അഞ്ചാമത്തെ തീയാണോ? അഞ്ചാമത്തെ അധ്യായം എടുക്കേണ്ടത്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അധ്യായം 5. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ നാട്ടിലാന്നേ. ഞാൻ എന്ന് ഇത് ഓൺ ചെയ്തതിന്റെ 4 ദിവസമായി ഞാൻ ക്ലാസ് കേട്ടിട്ട് ഇതിന്റെ മുമ്പിൽ നിൽക്കും. മാതാജി. ഓക്കെ. വീഡിയോ ഓഫ് ചെയ്തേക്ക് മാതാജി. ചിലപ്പോ ശരിയാവും. നെറ്റേ ഇല്ല. റിപ്പോർട്ട് പ്രോബ്ലം എന്നാ കാണിക്കുന്നത്. ഇന്ന് ഇത്രയെങ്കിലും ഒന്ന് കണ്ട്. എന്തായാലും ഞങ്ങള് കണ്ടു മാതാജിനെ. നെറ്റിന്റെ പ്രോബ്ലം ആയിരിക്കും മാതാജി. നെറ്റ് പ്രശ്നമായിരിക്കും. അപ്പൊ നമ്മൾ ഇന്ന് 5-ാമത്തെ അധ്യായം ഭക്തി സേവനത്തിന്റെ പരിശുദ്ധി, അതാണ് 5-ാമത്തെ അധ്യായം. 4-ാമത്തെ അധ്യായം നമ്മൾ ഏതാ പറഞ്ഞത്? ഭക്തി സേവനം എന്ന് പറയുന്നത് മുക്തിക്ക് അപ്പുറത്തുള്ളതാണെന്ന് പറഞ്ഞു അല്ലെ. ഇനി ആ ഭക്തി സേവനത്തിന്റെ പരിശുദ്ധിയെ കുറിച്ചാണ് ഏതിൽ പറയുന്നത്? 5-ാമത്തെ അധ്യായത്തില് പറയുന്നത്. അതായത് ഭക്തി നമുക്ക് 3-4 അധ്യായത്തിലൊക്കെ നമ്മൾ ഭക്തിയിലേക്ക് എത്താനുള്ള യോഗ്യതയെ കുറിച്ച് കണ്ടു അല്ലെ. 3-ാമത്തെ അധ്യായത്തില്. അത് കഴിഞ്ഞിട്ട് 4-ാമത്തെ അധ്യായത്തില് അത് മുക്തിക്ക് അപ്പുറത്തുള്ളതാണെന്ന് കണ്ടു. ഇനി ഈ ഭക്തിയുടെ സേവനത്തിന്റെ പരിശുദ്ധിയെ കുറിച്ചാണ് ഏതിൽ പറയുന്നത്? 5-ാമത്തെ അധ്യായത്തില് പറയുന്നത്. നമുക്ക് നോക്കാം. പറഞ്ഞിട്ട് സ്ലൈഡ് എടുത്തിട്ട് പിന്നെ പറയാം. പിന്നെ സമയം പ്രശ്നമില്ല. ഭക്തി സേവനത്തിന്റെ പരിശുദ്ധി. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൗതിക കാര്യങ്ങളിലോ ആത്മീയ ദീപ്തിയിൽ വിലയം പ്രാപിക്കാനോ ഉള്ള താല്പര്യം നിലനിൽക്കുന്നിടത്തോളം കാലം ഒരാൾക്ക് ഭക്തിയുടെ സേവനത്തിന്റെ മണ്ഡലത്തിൽ കാലുകുത്താൻ സാധിക്കില്ല. നമുക്കറിയാവുന്ന കാര്യമാണ് അല്ലെ. അതായത് ഭൗതിക കാര്യങ്ങളിൽ അല്ലെങ്കിൽ ആത്മീയ ദീപ്തി എന്ന് വെച്ചാൽ എന്താണ്? നമ്മളെ പ്രകാശ ജ്യോതിയില് ഭഗവാന്റെ ആ ബ്രഹ്മത്തിലോ വിലയം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ താല്പര്യം ഉള്ളിടത്തോളം നമുക്ക് എന്ത് സാധിക്കില്ല? ഭക്തിയുടെ സേവനത്തിന്റെ മണ്ഡലത്തിൽ കാലുകുത്താനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കില്ല. ഭൗതികമായ പരിഗണനകൾക്കൊക്കെ അപ്പുറത്താണ് എന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. ഭൗതികമായിട്ടുള്ള പരിഗണനകൾക്കെല്ലാം അപ്പുറത്തുള്ളതാണ് എന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അത് ഏതെങ്കിലും രാജ്യത്തിനോ സമൂഹത്തിനോ വർഗത്തിനോ പരിതസ്ഥിതിയിലോ 4 അതിരുകൾക്കുള്ളിൽ ഒതുങ്ങുന്നതല്ല. അപ്പൊ ഇത് ഈ പറഞ്ഞതൊന്നും ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് ഒരു രാജ്യത്തിന് മാത്രോ അല്ലെങ്കിൽ ഒരു സമൂഹത്തിന് മാത്രോ ഒരു വർഗത്തിന് മാത്രോ ഏതെങ്കിലും ഒരു പരിതസ്ഥിതിയിലുള്ളവർക്കോ
അങ്ങനെയുള്ളവർക്ക് മാത്രം ഒതുങ്ങുന്നതല്ല എന്ത് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. എല്ലാവർക്കും ഒരുപോലെ ചെയ്യാൻ സാധിക്കുന്നതാണ് എന്ത് ഭക്തിയുടെ സേവനം. അത് ഏതെങ്കിലും നേട്ടമോ പ്രതീക്ഷയോ ലക്ഷ്യമാക്കിയിട്ടുള്ളതല്ല. അപ്പൊ ഭക്തിയുടെ സേവനം ഒരിക്കലും എന്തല്ല എന്തെങ്കിലും ഒരു നേട്ടം പ്രതീക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ലക്ഷ്യം പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യുന്നതല്ല എന്ത് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. യാതൊരു വിധമായിട്ടുള്ള ഭൗതിക പരിതസ്ഥിതിയെല്ലാം നിയന്ത്രിതമല്ല എന്ത് ഭക്തിയുടെ സേവനം. ഒരു തരത്തിലുള്ള ഭേദചിന്ത കൂടാതെ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ് ഭക്തിയുടെ സേവനം. ജീവാത്മാക്കളുടെ എല്ലാം വ്യവസ്ഥാപിത ധർമ്മവും കൂടിയാണ് എന്ത് ഭക്തിയുടെ സേവനം ചെയ്യാന്ന് പറഞ്ഞാല് എല്ലാവരുടെയും പരമമായ ധർമ്മമാണ്. കാരണം ഭക്തിയുടെ സേവനം ചെയ്യുക ഭഗവാന്റെ സേവനമാണ് എല്ലാവരുടെയും പരമമായ ധർമ്മം. അത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. അതല്ലാതെ ഒരു പ്രത്യേക വർഗത്തിനോ ഒരു പ്രത്യേക രാജ്യത്തിനോ ഒരു പ്രത്യേക സമൂഹത്തിനോ വേണ്ടിയിട്ടുള്ളതല്ല ഈ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അത് നമുക്ക് എന്താണ് എല്ലാവർക്കും ചെയ്യാൻ സാധിക്കുന്നതാണ്. ഭക്തിയുടെ സേവനത്തിന്റെ മണ്ഡലത്തിൽ കാലുകുത്തണമെങ്കിൽ നമുക്ക് എന്തുണ്ടാവാൻ പാടില്ല? ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ താല്പര്യം അല്ലെങ്കിൽ ആത്മീയ ദീപ്തിയിൽ വിലയം പ്രാപിക്കാൻ താല്പര്യമുള്ളവർക്ക് അത് ചെയ്യാനുള്ള അവസരവും കിട്ടില്ല. ഭക്തിയുടെ സേവനം ചെയ്യാൻ പുണ്യജന്മം നിർബന്ധമല്ല. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് പുണ്യജന്മം നമുക്ക് നിർബന്ധമുള്ള കാര്യമല്ല. ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ ഭക്തിയുടെ സേവനം ഏതെങ്കിലും ഒരു വർഗത്തിന്റെ കുത്തകയല്ലെന്ന് സ്ഥാപിച്ചു. അപ്പൊ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറാണ് ഭക്തിയുടെ സേവനം എന്തെല്ലാന്ന് പറഞ്ഞത് ഒരു പ്രത്യേക വർഗത്തിന്റെ കുത്തകയല്ലാന്ന് സ്ഥാപിച്ചെടുത്തത് ആരാണ്? ഭക്തി സിദ്ധാന്ത സരസ്വതിയാണ്. അത് ഭക്തി സിദ്ധാന്ത സരസ്വതി ആരാണ്? ശ്രീലപ്രഭാതയുടെ ഗുരു. അദ്ദേഹമാണെന്ന് പറഞ്ഞത് ഈ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് ഒരു പ്രത്യേക വർഗത്തിന്റെ കുത്തകയല്ലാന്ന് സ്ഥാപിച്ചത് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറാണ്. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവൻ ആര് തന്നെയായാലും അയാൾ സ്വയം ഒരു ഉത്തമ ബ്രാഹ്മണന്റെ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടതായിട്ട് കണക്കാക്കാനും തുടങ്ങി. അപ്പോ ഈ ഭക്തിയുടെ സേവനം ചെയ്യുന്ന ഒരു വ്യക്തി അത് ആരായാലും അയാൾ ആരാണ്? ഒരു ഉത്തമ ബ്രാഹ്മണന്റെ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടതായിട്ട് കണക്കാക്കാനായിട്ട് തുടങ്ങി എന്നുള്ളതാണ്. ആരാണ് അത് ചെയ്തത്? ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറാണ് അത് കൊണ്ടുവന്നത്. പത്മപുരാണം വസിഷ്ഠ മഹർഷി ദിലീപിനോട് പറയുന്നത് രാജൻ ഭക്തി സേവനം നടത്താൻ എല്ലാവർക്കും അവകാശമുണ്ട്. മാഘമാസത്തിൽ ഡിസംബർ ജനുവരി മാസങ്ങളിൽ പ്രഭാത സ്നാനം നടത്താനുള്ള അവകാശം പോലെ. നമുക്കറിയാം ഡിസംബർ ജനുവരി മാസത്തിൽ എന്താണ് നല്ല തണുപ്പുള്ള മാസമാണ് അല്ലെ മാഘമാസം. ആ മാഘമാസത്തില് പ്രഭാത സ്നാനം നടത്താനുള്ള അവകാശം എല്ലാവർക്കും ഉള്ളത്. അതേപോലെ തന്നെ ഭക്തി സേവനം നടത്താനായിട്ടുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട് എന്നാണ് ആര് പറയുന്നത്? പത്മപുരാണത്തില് വസിഷ്ഠൻ ദിലീപനോട് പറയുന്നത്. സ്കന്ദപുരാണത്തില് സ്കന്ദപുരാണത്തില് മയൂരധ്വജം എന്ന രാജ്യത്ത് ശൂദ്രനിലും താഴെയുള്ള അധകൃത വർഗത്തിൽപ്പെട്ടവരെ ഭക്തിയുടെ സേവനത്തില് വൈഷ്ണവ രീതിയിലേക്ക് കൊണ്ടുവരാറുണ്ട്. ഇവിടെ പറയുന്നത് മയൂരധ്വജം എന്നൊരു രാജ്യത്ത് അവിടെ ഉള്ളവരെങ്ങനെയാണ്? ശൂദ്രരിലേക്കാളും താഴ്ന്ന വർഗത്തിൽപ്പെട്ടവരാണ് അവിടെ ഉള്ളവര്. അധകൃത വർഗത്തിൽപ്പെട്ടവരാണ് അവരെ ഉള്ളവര്. അവരെയും എന്ത് ചെയ്യാറുണ്ട്? ഭക്തിയുടെ സേവനത്തിലേക്ക് കൊണ്ടുവരാറുണ്ടെന്നാ പറയുന്നത്. അതായത് അവിടെ ഉള്ളവരെ അവരെ കണ്ടാൽ വൈകുണ്ഠത്തിൽ നിന്ന് വന്നവരാണെന്നേ തോന്നൂ. സാധാരണ ബ്രാഹ്മണരെ വെല്ലുന്ന സൗന്ദര്യമാണ് അവർക്കുള്ളത്. അപ്പൊ ഈ പറഞ്ഞ മയൂരധ്വജം എന്ന രാജ്യത്ത് ശൂദ്രരിലും താഴെ അധകൃത വർഗത്തിൽപ്പെട്ടവര് അവരെ വൈഷ്ണവരിലേക്ക് കൊണ്ടുവരും. അതായത് ശരിയായ രീതിയിൽ വസ്ത്രം ധരിച്ച് നെറ്റിയിൽ തിലകം ധരിച്ച് കയ്യിൽ ജപമാല കഴുത്തിൽ തുളസിമാലയായി നിൽക്കുന്ന അവരെ കണ്ടാൽ വൈകുണ്ഠത്തിൽ നിന്ന് വന്നവരാണെന്ന് തോന്നുന്നു. സാധാരണ ബ്രാഹ്മണരെ വെല്ലുന്ന സൗന്ദര്യമാണ് അവർക്കുള്ളത്. അങ്ങനെ ആരെയാണ് അപ്പൊ പറഞ്ഞ മയൂരധ്വജം എന്ന രാജ്യത്തില് ഈ ശൂദ്രരിലും താഴ്ന്ന വർഗത്തിൽപ്പെട്ടവരെ പോലും എന്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും? ഈ വൈഷ്ണവ രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പൊ അവര് വൈഷ്ണവ രീതിയിൽ വേഷവിധാനം ചെയ്തു കഴിഞ്ഞാൽ വൈകുണ്ഠവാസികളെ വൈകുണ്ഠത്തിൽ നിന്ന് വന്നവരാണെന്നാണ് തോന്നുള്ളൂ. അത്രയും എന്താണ് പറഞ്ഞത്? അങ്ങനെയുള്ളവരാണ് ഇവിടെ പറഞ്ഞത്. ഈ സ്കന്ദപുരാണത്തിൽ പറഞ്ഞ കാശിഖണ്ഡത്തില് പറയുന്ന ഈ മയൂരധ്വജം എന്ന രാജ്യത്തുള്ളവരെ കുറിച്ച് പറയുന്നത്. ഹരിഭക്തി വിലാസത്തിൽ പറയുന്നത് വൈഷ്ണവ മതത്തിലേക്ക് ഉപനയിക്കപ്പെട്ടിട്ടുള്ള ഏതൊരാളും തീർച്ചയായിട്ടും ബ്രാഹ്മണനായി തീരും. രസം ചേർന്നാൽ വെള്ളോട് സ്വർണമാകുന്ന പോലെ. ഒരു വൈഷ്ണവൻ മതത്തിലേക്ക് ഉപനയിക്കപ്പെട്ടിട്ടുള്ള ഏതൊരാളും ആരായിട്ട് തീരും? ബ്രാഹ്മണനായിട്ട് മാറും. രസം വെള്ളോട് ചേർന്ന് സ്വർണമാകുന്നത് പോലെ. അപ്പൊ രസം വെള്ളോട് ചേർന്ന് സ്വർണമാകാന്ന് പറഞ്ഞാല് ഒരു യഥാർത്ഥ ആത്മീയ ആചാര്യന് ആരെ വേണമെങ്കിലും ആരാക്കി മാറ്റാൻ സാധിക്കും? ഒരു വൈഷ്ണവ വിശ്വാസിയാക്കിയിട്ട് മാറ്റാനായിട്ട് സാധിക്കും. അങ്ങനെ ആർക്കും ഒരു ഉത്തമ ബ്രാഹ്മണനാകാനായിട്ട് സാധിക്കും.
രസം വെള്ളോട് ചേർന്ന് സ്വർണമാകുന്നത് പോലെ എന്ന് പറഞ്ഞ ഒരു ശരിയായ അധികാരിയുടെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു യഥാർത്ഥ ആത്മീയ ആചാര്യന് ആരെ വേണമെങ്കിലും എന്താക്കാം, ഒരു വൈഷ്ണവ സന്യാസിയാക്കി മാറ്റാനായിട്ട് സാധിക്കും. അങ്ങനെ ആ വ്യക്തിക്ക് ആരാവാം, ഒരു ഉത്തമ ബ്രാഹ്മണനാകാൻ സാധിക്കും. ഒരു ബ്രാഹ്മണൻ ഒരിക്കലും ബ്രാഹ്മണൻ ആരാകാൻ സാധിക്കണമെന്നില്ല, വൈഷ്ണവൻ ആകാൻ സാധിക്കണമെന്നില്ല. പക്ഷെ ഒരു വൈഷ്ണവൻ ആരാണ്, ഒരു ബ്രാഹ്മണനായിരിക്കും. മനസ്സിലായോ? ഒരു ബ്രാഹ്മണൻ ആരാകണമെന്നില്ല, ഒരിക്കലും വൈഷ്ണവൻ ആവണമെന്നില്ല. വൈഷ്ണവനാണോ ബ്രാഹ്മണനാണോ ഉയർന്നത്? ഹരേ കൃഷ്ണ. വൈഷ്ണവനാണ് ഉയർന്നത്. വൈഷ്ണവൻ ഭഗവാൻ ആരാധിക്കുന്നവനാണ് വൈഷ്ണവൻ. ഭഗവാൻ ആരാധിക്കുന്നവനാണ് വൈഷ്ണവൻ. ബ്രാഹ്മണനേക്കാളും ഉയർന്നത് ആരാണ്? വൈഷ്ണവനാണ്. ഒരു ബ്രാഹ്മണൻ വൈഷ്ണവനാവണമെന്നില്ല, ഒരു ബ്രാഹ്മണൻ ആരാകണമെന്നില്ല, വൈഷ്ണവനാകണമെന്നില്ല. പക്ഷെ ഒരു വൈഷ്ണവൻ ആരായിരിക്കും? ബ്രാഹ്മണനായിരിക്കും. മനസ്സിലായോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരു വൈഷ്ണവ മതത്തിൽ ഉയർത്തപ്പെട്ട വ്യക്തി ആരായിരിക്കും? ഒരു ബ്രാഹ്മണനാണ്. ഒരു ബ്രാഹ്മണന്റെ ഗുണങ്ങൾ ആർക്കുണ്ടാവും? ഒരു വൈഷ്ണവനിലുണ്ടാവും. പക്ഷെ ഒരു ബ്രാഹ്മണന് ആരെ ഗുണങ്ങൾ ഉണ്ടാവണമെന്നില്ല, വൈഷ്ണവന്റെ ഗുണങ്ങൾ ഉണ്ടാവണമെന്നില്ല. വൈഷ്ണവൻ എന്ന് പറഞ്ഞ ആരാണ്? ഭഗവാനെ ആരാധിക്കുന്നവനാണ് വൈഷ്ണവൻ. ഒരു യഥാർത്ഥ ആചാര്യൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു വൈഷ്ണവന് ആരെ വേണമെങ്കിലും ആരാക്കി മാറ്റാൻ സാധിക്കും, ഒരു വൈഷ്ണവനാക്കി മാറ്റാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിക്ക് ആരും ആകാം, ഒരു ഉത്തമ ബ്രാഹ്മണനായിട്ട് മാറാനും സാധിക്കും. ഭക്തിയുത സേവനം ശുദ്ധീകരണ ചടങ്ങുകളെ ആശ്രയിക്കുന്നില്ല. അവരവരുടെ ധർമ്മം കൃത്യമായി അനുഷ്ഠിച്ചു പോന്നാൽ പതനത്തിന്റെ പ്രശ്നമേ ഉദിക്കില്ലെന്ന് രൂപഗോസ്വാമി പറയുന്നു. ഇനി ഈ ഒരു പതനം സംഭവിച്ചാൽ തന്നെ വൈഷ്ണവൻ പ്രായശ്ചിത്തം ചെയ്യേണ്ടതില്ല. തുടർന്നും ഭക്തിയുടെ സേവനത്തിന്റെ തത്വങ്ങൾ പൂർണ്ണമായി പാലിക്കുക മാത്രമേ വേണ്ടൂ. ഇതാണ് വൈഷ്ണവ സമ്പ്രദായത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ അത്ഭുതം. എന്ന് പറഞ്ഞാല് ഒരു വൈഷ്ണവൻ, നമ്മൾ ഓരോരുത്തരും അവരവരുടെ ധർമ്മം കൃത്യമായിട്ട് പാലിച്ചു പോന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ എന്തില്ല, പതനം നമുക്ക് സംഭവിക്കുന്നില്ല. അങ്ങനെ ഒരു പ്രശ്നം നമുക്ക് വരുന്നില്ല, പതനം സംഭവിക്കുന്ന എന്നുള്ളത്. രൂപഗോസ്വാമി പറയുന്നതാണത്. ഇനി അഥവാ പതനം സംഭവിച്ചാൽ തന്നെ ആ വൈഷ്ണവൻ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, പ്രായശ്ചിത്തം ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ആ വൈഷ്ണവൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്, ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഭക്തിയുടെ സേവനത്തിന്റെ തത്വങ്ങൾ പൂർണ്ണമായി പാലിച്ചുകൊണ്ട് അത് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിക്ക് പ്രത്യേകം പിന്നെ എന്ത് ചെയ്യേണ്ട, പ്രായശ്ചിത്ത കർമ്മങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത് തന്നെത്താൻ എന്തായിക്കോളും. കാരണം ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് തന്നെത്താനെ മാറ്റിപ്പെടും. അപ്പൊ അതാണ് എന്തിന്റെ പറയണത്, ശ്രദ്ധേയമായിട്ടുള്ള അത്ഭുതം പറയണത്, ഈ വൈഷ്ണവ സമ്പ്രദായത്തിലെ അത്ഭുതം എന്ന് പറഞ്ഞപ്പോ ഓരോന്നിനും നമുക്ക് പ്രായശ്ചിത്ത ക്രിയകൾ ചെയ്യേണ്ടതായിട്ട് ആർക്ക് വരുന്നില്ല, ഒരു വൈഷ്ണവന് വരുന്നില്ല. എന്ത് ചെയ്താൽ മതി, ഭക്തിയുടെ സേവനം ചെയ്താൽ മതി. ഭക്തിമാർഗം, അതായത് ഭക്തിയുടെ സേവനം സ്വീകരിച്ചവർക്ക് കർമ്മമാർഗമോ ജ്ഞാനമാർഗമോ ആവശ്യമില്ല. അവിടെ അനുഷ്ഠാനങ്ങൾക്കോ തത്വചിന്തകൾക്കോ സ്ഥാനമില്ല. അപ്പൊ ഭക്തിമാർഗം സ്വീകരിച്ച ഒരു വൈഷ്ണവനെ സംബന്ധിച്ചിടത്തോളം കർമ്മത്തെ കുറിച്ചോ ജ്ഞാനമാർഗത്തെ കുറിച്ചോ അതൊന്നും അവിടെ പ്രസക്തിയില്ല. അനുഷ്ഠാനങ്ങൾ തത്വചിന്തകൾക്കൊന്നും സ്ഥാനമില്ല. എന്ത് മാത്രം മതി, ഭക്തിയുടെ സേവനം ചെയ്യാന്ന് മാത്രമാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 21-ാം അധ്യായം 2-ാമത്തെ ശ്ലോകത്തില് കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്നത്, യോഗ്യതയും അയോഗ്യതയും തമ്മിൽ ഇങ്ങനെ വേർതിരിക്കാം. ഭക്തിയുടെ സേവനത്തിന്റെ വിധാനത്തിലെത്തിയവർ പിന്നീട് ഒരിക്കലും ഫലദായകമായ കർമ്മങ്ങളിലോ ദാർശനികമായ അഭ്യൂഹങ്ങളിലോ അഭയം തേടുകയില്ല. ഭക്തിയുടെ സേവനത്തിൽ ഉറച്ചു നിന്ന് ആചാര്യന്മാരും പ്രമാണങ്ങളും നിർദ്ദേശിക്കുന്ന ചിട്ടകൾ അനുസരിച്ച് ജീവിക്കുന്നെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും ഉയർന്ന യോഗ്യത. അപ്പൊ യോഗ്യതയും അയോഗ്യതയും തമ്മിൽ ഇങ്ങനെ വേർതിരിച്ച് പറയാണ്. അതായത് ഭക്തിയുടെ സേവനത്തിന്റെ വിധാനത്തിൽ എത്തിയവര് പിന്നീട് ഒരിക്കലും എന്തില്ല, ഫലദായകമായ കർമ്മങ്ങളോ ദാർശനികമായ അഭ്യൂഹങ്ങളോ അഭയം പ്രാപിക്കില്ല. ഭക്തിയുടെ സേവനം ചെയ്ത് അത് ശീലിച്ചവരൊരിക്കലും ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മങ്ങളോ പിന്നെ അഭ്യൂഹങ്ങള് ഊഹാപോഹങ്ങളൊന്നും അഭയം തേടില്ല. ഭക്തിയുടെ സേവനത്തിൽ ഉറച്ചു നിന്ന് ആചാര്യന്മാരും പ്രമാണങ്ങളും നിർദ്ദേശിക്കുന്ന ചിട്ടകൾ അനുസരിച്ച് ജീവിക്കുന്നെങ്കിൽ അതാണ് ഏറ്റവും ഉയർന്ന യോഗം. അപ്പൊ ഭക്തിയുടെ സേവനത്തിൽ ഉറച്ചു നിൽക്കുക, ആചാര്യന്മാരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ആചാര്യന്മാര് പറയുന്നത് അനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ അതാണ് എന്ത്, ഭക്തിയുടെ സേവനത്തിനുള്ള ഏറ്റവും ഉയർന്ന യോഗ്യത. എന്താ പറയാണ്, ഗുരു പറയുന്നത് അനുസരിക്കുക. നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നതാണ് ആര് പറയുന്നത്, ആചാര്യന്മാര് പറയുന്നത്. അത് നമ്മൾ അനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് ഭക്തിയുടെ സേവനം ചെയ്യാൻ ഏറ്റവും ഉയർന്ന യോഗ്യത എന്ന് പറഞ്ഞ. നമ്മൾ പറഞ്ഞല്ലോ, ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ടുള്ള നമുക്ക് എങ്ങനെയാ കിട്ടുന്നത്, ഭഗവാന്റെ കാരുണ്യം, ഭഗവാന്റെ അല്ലെങ്കിൽ ഗുരുവിന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്കത് കിട്ടുന്നത്. അതിന്റെ ഏറ്റവും ഉയർന്ന യോഗ്യത എന്ന് പറയുന്നത്
ഗുരു പറയുന്നത് അനുസരിക്കുക എന്നുള്ളതാണ്. പിന്നെ ശ്രീമദ് ഭാഗവതത്തില് 1:5-17 നാരദ മഹർഷി വ്യാസദേവൻ ഉപദേശിക്കുന്നു, നിന്റെ നിയുക്ത ധർമ്മങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ കൂടി കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ നേരിട്ട് അഭയം പ്രാപിക്കുന്നവൻ തെറ്റുകാരനാകുന്നില്ല. അതുമല്ല, ഏതു പരിതസ്ഥിതികളിലും അയാളുടെ നിലത്ത് സുരക്ഷിതമായിരിക്കുകയും ചെയ്യും. അതേസമയം വർണ്ണാശ്രമ ധർമ്മങ്ങൾക്ക് അനുസൃതമായി കർമ്മങ്ങൾ ചെയ്താൽ പോലും കൃഷ്ണാവബോധം ഉണ്ടാകുന്നില്ലെങ്കിൽ മനുഷ്യജന്മത്തിന്റെ പൂർണ്ണഫലം സത്ഫലം അനുഭവിക്കാൻ സാധ്യമാകുന്നില്ല. അപ്പൊ അതായത് ഭാഗവതത്തിൽ 1-ാമത്തെ സ്കന്ധം 5-ാം അധ്യായം 17-ാം ശ്ലോകത്തിൽ പറയുന്നതാണ്, തന്റെ നിയുക്ത ധർമ്മങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ കൂടി നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞിരിക്കുന്ന ധർമ്മങ്ങൾ ഉണ്ടല്ലോ, നിയുക്ത ധർമ്മങ്ങൾ, അത് നമ്മൾ ചെയ്യുന്നില്ല. പക്ഷെ ഭഗവാന്റെ ഭക്തിയുടെ സേവനം നമ്മൾ ചെയ്യുന്നുണ്ട്. ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ അഭയം പ്രാപിച്ച ഒരു വ്യക്തിയാണെങ്കിൽ ഏത് സ്ഥിതിയിലും ആ വ്യക്തി എങ്ങനെയാണ്? സുരക്ഷിതനാണ്. പക്ഷെ നേരെ മറിച്ച് നമ്മൾ വർണ്ണാശ്രമ വ്യവസ്ഥയിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ ധർമ്മങ്ങളും കൃത്യമായിട്ട് പാലിക്കുന്നുണ്ട്, അതനുസരിച്ച് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷെ കൃഷ്ണാവബോധം ഇല്ല എന്ന് വിചാരിക്കും. നമ്മള് ഭഗവാനെ കുറിച്ച് നമുക്ക് ബന്ധമില്ല, ഭഗവാനെ ചിന്തിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ആ ജന്മം എങ്ങനെയാണ്? അത് പാഴ്ജന്മമാണ്. അതിന്റെ ആ ചെയ്യുന്നതിന്റെ ഫലം ആർക്ക് കിട്ടുന്നില്ല? ആ വ്യക്തിക്ക് കിട്ടുന്നില്ല. നേരെ മറിച്ച് ഭക്തിയുടെ സേവനം ചെയ്യുന്ന വ്യക്തി വേറെ ഒന്നും ചെയ്യുന്നില്ലെങ്കിലും ആ വ്യക്തി എങ്ങനെയാണ്? സുരക്ഷിതനാണ്. ഇവിടെ വർണ്ണാശ്രമ വ്യവസ്ഥകൾ അനുസരിച്ച് എല്ലാ ധർമ്മങ്ങളും പാലിക്കുന്നുണ്ട്. പക്ഷെ എന്ത് കിട്ടുന്നില്ല? അവിടെ ഭക്തി ഇല്ല. കൃഷ്ണാവബോധം ഇല്ലെങ്കിൽ ആ വ്യക്തിക്ക് അതിന് യാതൊരു പ്രയോജനം ഇല്ല എന്നാണ് 1-ാമത്തെ സ്കന്ധം 5-ാമത്തെ അധ്യായം 17-ാമത്തെ ശ്ലോകത്തില് നാരദ മഹർഷി വ്യാസദേവൻ ഉപദേശിക്കുന്നത്. ഇനി ഋഷഭദേവൻ പുത്രന്മാരോട് പറയുന്നത് 5-ാമത്തെ സ്കന്ധത്തിൽ പറയുന്നത്, കാമ്യകർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരുടെ നേട്ടം ജനന മരണങ്ങളുടെ പുനരാവർത്തനമാണ്. വസുദേവന്റെ നേർക്ക് സ്നേഹം എന്ന സരള വികാരം വളർത്തിയെടുക്കാൻ ആകാത്തിടത്തോളം കാലം അവർക്ക് ഭൗതിക പ്രകൃതിയുടെ കർക്കശമായ നിയമത്തിൽ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ല. അപ്പൊ പറയുന്നത്, കാമ്യകർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരുടെ നേട്ടം ജനന മരണങ്ങളുടെ പുനരാവർത്തനമാണ്. കാവ്യകർമ്മങ്ങൾ എന്ന് വെച്ചാൽ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുക. അപ്പൊ നമുക്ക് എന്താണ്? ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്താൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ എന്ത് വേണം? ആ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാനായിട്ട് ജനന മരണങ്ങൾ എടുക്കേണ്ടതായിട്ട് വരും. ഭഗവാന്റെ നേർക്ക് സ്നേഹം എന്ന സരള വികാരം വളർത്തിയെടുക്കാത്തിടത്തോളം കാലം അവർക്ക് എന്താണ്? ഈ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങളുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കില്ല. കാരണം ഭക്തിയുടെ സേവനം ചെയ്യുകയാണെങ്കിൽ നമുക്ക് പിന്നെ എന്ത് വേണ്ട? ഈ ഭൗതിക ലോകത്തിൽ വരണ്ട. അല്ലെങ്കിൽ നമ്മൾ എന്താണ്? ആ പ്രകൃതിയുടെ നിയമങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. ഭഗവാൻ ഉദ്ധവരോട് പറയുന്ന വാക്കുകള് ഭഗവാൻ പറയുന്നത് 11-ാം സ്കന്ധം 11-ാം അധ്യായം 32-ാം ശ്ലോകത്തിൽ പറയുന്നത്, തന്റെ നിയുക്ത ധർമ്മങ്ങൾ മുഴുവൻ ഉപേക്ഷിച്ച് എന്നിൽ പൂർണ്ണമായും അഭയം പ്രാപിക്കുകയും എന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവനാണ് ഉത്തമൻ. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത് ഇവിടെ? ഉദ്ധവരോട് പറഞ്ഞത്, ഭഗവാൻ തന്റെ നിയുക്ത ധർമ്മങ്ങൾ ഓരോരുത്തർക്കും പറഞ്ഞിരിക്കുന്ന നിയുക്ത ധർമ്മങ്ങൾ മുഴുവനും ഉപേക്ഷിച്ച്, എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിക്കാനാണ് ഭഗവാൻ പറയുന്നത്. എന്നിട്ടോ ഭഗവാനിൽ ശരണം പ്രാപിക്കുക, ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക. ഇപ്പൊ നമ്മളൊരു ഭക്തനാണെന്ന് പറയണമെങ്കിൽ നമുക്ക് ആദ്യം എന്ത് വേണം? ഭഗവാൻ പറയുന്നത് നമ്മൾ അനുസരിക്കണം. എപ്പോഴാണ് നമ്മൾ ഭഗവാൻ പറയുന്നത് അനുസരിക്കുന്നത്? അപ്പോഴാണ് നമുക്കൊരു ഭക്തൻ എന്ന് പറയാനായിട്ട് സാധിക്കുള്ളൂ. ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ പറയണമെങ്കിൽ ആദ്യം എന്ത് വേണം? ഭഗവാൻ പറയുന്നത് നമ്മൾ അനുസരിക്കണം. നമ്മളെ ധർമ്മങ്ങൾ നമ്മൾ ഉപേക്ഷിച്ച് പൂർണ്ണമായിട്ടും ഭഗവാനെ പ്രാപിക്കുക, ഭഗവാൻ അഭയം പ്രാപിക്കുക, ഭഗവാന്റെ ഉപദേശങ്ങൾ, ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക. അങ്ങനെ ചെയ്യുന്നവനാണ് ഏറ്റവും ഉത്തമനായിട്ടുള്ള വ്യക്തി എന്ന് ആര് പറയുന്നുണ്ട്? ഭഗവാൻ ഉദ്ധവരോട് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരാണ് ഭഗവാന്റെ ഭക്തൻ എന്ന് പറയുന്നത്. പിന്നെ കരാംഭാജം, ഇതൊക്കെ നമുക്ക് പറയുന്നത്, ഇതിപ്പോ ഭാഗവതത്തിലെ പോയിന്റുകളാണ് പറഞ്ഞ ശ്ലോകങ്ങളുടെ പറയാണ്. ഇതൊക്കെ ഭക്തി യുദ്ധ സേവനത്തിന്റെ പരിശുദ്ധി എത്രത്തോളം ഉണ്ട് നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഇത് മുഴുവനും പറയുന്നത്. കരാംഭാജ മുനി നിമി മഹാരാജാവിനോട് പറയുന്നത് 11-ാം സ്കന്ധം 5-ാം അധ്യായം 41-ാം ശ്ലോകത്തിൽ പറയുന്നത്, രാജൻ വർണ്ണാശ്രമങ്ങൾക്ക് അനുസൃതമായ നിയുക്ത ധർമ്മങ്ങൾ ഉപേക്ഷിച്ചാൽ തന്നെയും വർണ്ണാശ്രമങ്ങൾക്ക് അനുസൃതമായിട്ട് നമ്മൾ നിയുക്ത ധർമ്മങ്ങൾ, നമുക്ക് ഓരോരുത്തർക്കും പാലിക്കേണ്ടതായിട്ടുള്ള ധർമ്മങ്ങൾ ഉപേക്ഷിച്ചാൽ തന്നെ ഭഗവത് പാതാരവിന്ദങ്ങളെ ശരണം പ്രാപിക്കുന്നവൻ ഋണവിമുക്തനായി തീരുന്നു. മഹർഷിമാരോടോ പൂർവ്വപിതാക്കളോടോ ഇതര ജീവാത്മാക്കളോടോ കുടുംബത്തോടോ സമൂഹത്തോടോ അയാൾക്ക് യാതൊരു ബാധ്യതയും തന്നെ പിന്നെ അവശേഷിക്കുന്നില്ല. അപ്പോൾ ഇവിടെ പറയുന്നത്, ഭഗവത് പാതാരവിന്ദങ്ങളെ ശരണം പ്രാപിക്കുന്നവൻ വിമുക്തനായി തീരും. മഹർഷിമാരോടായിക്കോട്ടെ, പൂർവ്വപിതാക്കളോടായിക്കോട്ടെ, ഇതര ജീവാത്മാക്കളോടായിക്കോട്ടെ, കുടുംബത്തോടായിക്കോട്ടെ, സമൂഹത്തോടായിക്കോട്ടെ അയാൾക്ക് യാതൊരു ബാധ്യതയും പിന്നെ അവശേഷിക്കുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് യാതൊരു ബാധ്യതയും ഇല്ല എന്നുള്ളതാണ് ഇവിടെ ആര് പറയുന്നത്? കരാംഭാജന മുനി
നിമി മഹാരാജാവിനോട് പറയുന്നത്. അപ്പോ ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ ശരണം പ്രാപിക്കുന്നവന് വേറെ ഒന്നുമായിട്ട് ബന്ധമില്ല. കാരണം ഒറ്റ ധർമ്മങ്ങളും പിന്നെ അവർക്ക് പാലിക്കേണ്ടതായിട്ടില്ല. വർണ്ണാശ്രമ വ്യവസ്ഥകളിൽ പറഞ്ഞിരിക്കുന്ന ധർമ്മങ്ങളൊന്നും അവർക്ക് ബാധകമല്ല. അവർക്ക് മഹർഷിമാരോടോ പൂർവ്വപിതാക്കളോടോ മറ്റുള്ള ജീവാത്മാക്കളോടോ കുടുംബത്തോടോ സമൂഹത്തിനോടോ യാതൊരു ബാധ്യതയില്ല. ഭഗവാനെ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞാൽ, ഭഗവാന്റെ അംശമാണ് എല്ലാവരും, ഭഗവാനെ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞാൽ എല്ലാവരും ഓട്ടോമാറ്റിക്കലി എന്താണ്, എല്ലാവർക്കും സംതൃപ്തി അനുഭവിക്കാൻ സാധിക്കും. അപ്പൊ പിന്നെ ആരോടും അവർക്ക് എന്തില്ല, വേറൊരു ബാധ്യത അവർക്കില്ല. എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് ഭഗവാനിൽ അഭയം തേടുക, എല്ലാ പാപങ്ങളിൽ നിന്നും നിന്നെ രക്ഷിക്കാമെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ ഉറപ്പ് നൽകുന്നുണ്ട്. 18-ാം അധ്യായം 66-ാം ശ്ലോകത്തില്. അഗസ്ത്യ സംഹിതയിൽ പറയുന്നത്, വേദഗ്രന്ഥങ്ങളിലെ ക്രമീകരണ തത്വങ്ങളൊന്നും ജീവമുക്താത്മാക്കൾക്ക് ബാധകമല്ലാത്തതുപോലെ മതാനുഷ്ഠാന തത്വങ്ങൾ ഒന്നും തന്നെ ശ്രീരാമചന്ദ്രന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ബാധകമല്ല. അപ്പൊ വേദഗ്രന്ഥങ്ങളിലെ ക്രമീകരണ തത്വങ്ങളൊന്നും ആർക്ക് ബാധകമല്ല? മുക്താത്മാക്കൾക്ക് ബാധകമല്ല. ജീവാത്മാവില് മുക്താത്മാക്കൾക്ക് ബാധകമല്ല. അതേപോലെ തന്നെ ഭഗവാന്റെ ശ്രീരാമചന്ദ്രന്റെ സേവയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും എന്ത് ബാധകമല്ല? ഈ വർണ്ണാശ്രമ വ്യവസ്ഥകളൊന്നും അവർക്കും ബാധകമല്ല എന്ന് അഗസ്ത്യ സംഹിതയിൽ പറയുന്നുണ്ട്. ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 5-ാം അധ്യായം 42-ാം ശ്ലോകത്തില് കരഭാജന മുനി നിമി മഹാരാജാവിനോട് പറയുന്നത്, അബദ്ധവശാലോ യാദൃശ്ചികമായോ അയാൾ നിഷിദ്ധ കർമ്മങ്ങൾ വല്ലതും ചെയ്തു പോയാൽ തന്നെ അതിന് പ്രായശ്ചിത്തമോ ശുദ്ധികർമ്മോ ചെയ്യേണ്ടതില്ല. ഹൃദയത്തിൽ ഭഗവാൻ കുടികൊള്ളുന്നത് കൊണ്ട് ഭക്തന്റെ യാദൃശ്ചികമായ തെറ്റ് അദ്ദേഹം കാരുണ്യപൂർവ്വം ക്ഷമിക്കുകയും തിരുത്തുകയും ചെയ്യും. അപ്പോ ഇനി അഥവാ ഒരു ഭക്തൻ അറിയാതെ അല്ലെങ്കിൽ എന്താ പറയാ അബദ്ധമായിട്ട് അല്ലെങ്കിൽ യാദൃശ്ചികമായിട്ട് എന്തെങ്കിലും തെറ്റ്, നിഷിദ്ധ കർമ്മങ്ങള്, ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്തു പോയാൽ തന്നെ അതിന് പ്രത്യേകം പ്രായശ്ചിത്തോ ശുദ്ധീകരണങ്ങളോ ചെയ്യേണ്ട ആവശ്യം ആർക്ക് വരുന്നില്ല? ആ ഭക്തന് വരുന്നില്ല. കാരണം എല്ലാവരുടെ ഹൃദയത്തിലും ആരുണ്ട്? ഭഗവാൻ കുടികൊള്ളുന്നുണ്ട്. ആ ഭഗവാൻ യാദൃശ്ചികമായിട്ട് ആ ചെയ്യുന്ന തെറ്റ് എന്താണ്, കാരുണ്യപൂർവ്വം ഭഗവാൻ ക്ഷമിക്കുകയും തിരുത്തി കൊടുക്കുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. കാരണം എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. ആ ഭഗവാൻ അതെല്ലാം തിരുത്തി കൊടുക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ 5-ാമത്തെ അധ്യായത്തിന്റെ ഈ ബുക്ക് വെച്ച് നോക്കാം. 5-ാമത്തെ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞത് ഭക്തി സേവനത്തിന്റെ പരിശുദ്ധിയെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്, അല്ലെ? അപ്പൊ ഇവിടെ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഭക്തി സേവനം നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നമുക്ക് ആത്മീയമായിട്ടുള്ള ബ്രഹ്മജ്യോതിയിൽ അല്ലെ ഭഗവാന്റെ ആ ജ്യോതിയിൽ വിലയം പ്രാപിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാനുള്ള യോഗ്യത ഇല്ല, നമുക്ക് സാധിക്കില്ല. ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഫസ്റ്റ് രൂപഗോസ്വാമി അതില് പറയുന്നത്. നമുക്കറിയാം ഭക്തിയുടെ സേവനം ചെയ്യണമെങ്കിൽ എന്ത് വേണം? ഗുരുവിന്റെ, പിന്നെ അതുപോലെ തന്നെ ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്കത് സാധിക്കുന്നതെന്ന് പറഞ്ഞു, അല്ലെ? പിന്നെ അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു ആരാണ്? ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജാണ് എന്ത് ചെയ്തത്? അത് തിരുത്തി തന്നത്. കാരണം ഇതൊരു സമൂഹത്തിന്റെ അല്ലെങ്കിൽ ഒരു വർഗത്തിന്റെ അല്ലെങ്കിൽ ഒരു പ്രദേശത്തിന്റെ ഒന്നും കുത്തകയല്ല എന്ത് ഈ ഭക്തിയുടെ സേവനം ചെയ്യാന്ന് പറയുന്നത്. ഇത് എല്ലാവർക്കും ഒരേപോലെ ചെയ്യാൻ സാധിക്കുന്നതാണ്. കാരണം നമ്മുടെ ജനക്ഷേമത്തിന് വേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ട പ്രവർത്തനങ്ങൾ, അതായത് എല്ലാവരുടെ പരമമായ ലക്ഷ്യം അല്ലെങ്കിൽ നമ്മുടെ പരമമായ ധർമ്മം എന്താണ്? ഭഗവത് സേവനം ചെയ്യാന്നുള്ളതാണ്. യഥോ ഭക്തി രഥോക്ഷജ എന്ന് പറയുന്നത്, അല്ലെ? പരമമായ ധർമ്മം എന്ന് പറയുന്നത് ഭഗവാന്റെ സേവനമാണ്. ഏതൊരു വ്യക്തിയുടെയും പരമമായ ധർമ്മം ഭഗവത് സേവനം ചെയ്യാന്നുള്ളതാണ്. അത് ഒരു വർഗത്തിനോ ഒരു പ്രത്യേക വർഗത്തിനോ ഒരു കുടുംബത്തിനോ ഒരു സമൂഹത്തിനോ ഒരു രാജ്യത്തിനോ വേണ്ടിയിട്ടുള്ളതല്ല. എല്ലാവർക്കും എന്താണ് ചെയ്യാനുള്ളതാണ്? ഭഗവാന്റെ സേവനം ചെയ്യാന്നുള്ളതാണ്. അപ്പൊ അത് തിരുത്തി തന്നത് ആരാണ്? ഈ ശ്രീല പ്രഭുപാദയുടെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജാവാണ് അത് തിരുത്തിയത്. പിന്നെ ആ ഭക്തിയുത സേവനം ചെയ്യുന്നവര് ആരായാലും ഏത് വർഗത്തിൽ പെട്ടവരായാലും അവർ ഏത് ഗുണത്തിലേക്ക് വന്നു? ഒരു ബ്രാഹ്മണന്റെ ഗുണത്തില്. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ സത്വഗുണത്തിലേക്ക് ഉയർന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ പറഞ്ഞത് ഈ ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞത് ഒരു പ്രത്യേക, നമ്മളിത് പറഞ്ഞില്ല, ഒരു പ്രത്യേക വർഗത്തിന് വേണ്ടിട്ടോ ഒരു പ്രത്യേക രാജ്യത്തിന് വേണ്ടിട്ടോ എന്നല്ല എന്ന് പറഞ്ഞു. അപ്പൊ അതിന് നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിട്ട് പറയുന്ന ഉദാഹരണങ്ങളാണ്. ഒന്ന് നമുക്ക് ആരെ പറഞ്ഞത്? ആ മയൂരധ്വജൻ രാജ്യത്തെ കുറിച്ച് പറഞ്ഞത്. അവിടെ നിന്നാണ് ശൂദ്രരെക്കാളും താഴ്ന്ന വർഗത്തിൽപ്പെട്ടവരാണെന്ന് പറഞ്ഞു, അല്ലെ? അവര്
അവരെങ്ങനെയാണ് വൈഷ്ണവ രീതിയിൽ കൊണ്ടുവന്നതിനെ കുറിച്ച് പറയാണ്. ഒരു ആ ലെവലിലേക്ക്, ആ വർഗത്തിൽപ്പെട്ടവരെ ഭക്തിയുത സേവനത്തില് ആ വൈഷ്ണവ രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചു. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഇത് ഒരു പ്രത്യേക വർഗത്തിന് വേണ്ടിയിട്ടുള്ളതല്ല. ഈ ഭക്തി സേവനം ശൂദ്രരെക്കാളും താഴ്ന്ന വർഗത്തിൽപ്പെട്ടവർക്കും എന്ത് സാധിക്കും? ഭക്തിയുടെ സേവനം ചെയ്യാൻ സാധിക്കുന്നുള്ളതിനാണ് എന്ത് എക്സാമ്പിൾ പറഞ്ഞത്? ആ മയൂരധ്വജൻ രാജ്യത്തെ കുറിച്ച് പറയുന്നത്. പിന്നെ അടുത്തത് പറയണതെന്ന് വെച്ചാണ്, അടുത്തത് പറഞ്ഞത് രസം വെള്ളോട് ചേർത്ത പോലെ. പിന്നെ പറഞ്ഞത് ആ രസം വെള്ളോട് ചേർത്ത് പറഞ്ഞത് സ്വർണമാകുന്ന പോലെ എന്ന് പറഞ്ഞ ഒരു യഥാർത്ഥ ആത്മീയാചാര്യൻ, അതായത് ശരിയായ അധികാരിയുടെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു യഥാർത്ഥ ആത്മീയാചാര്യൻ വിചാരിച്ചു കഴിഞ്ഞാൽ എന്ത് സാധിക്കും? ആരെ വേണമെങ്കിലും ഒരു വൈഷ്ണവ സന്യാസിയാക്കി മാറ്റാനായിട്ട് സാധിക്കും. ഒരു വൈഷ്ണവ വിശ്വാസി, സന്യാസിയല്ല, ഒരു വൈഷ്ണവ വിശ്വാസിയാക്കി മാറ്റാനായിട്ട് സാധിക്കും. അങ്ങനെ അവർക്ക് എന്ത് സാധിക്കും? ഒരു ബ്രാഹ്മണനാകാനായിട്ട്, ഒരു ബ്രാഹ്മണന്റെ തലത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ അതിന് നമുക്ക് എന്ത് വേണമെന്നില്ല? ഒരു ബ്രാഹ്മണനായിട്ട് ജന്മം എടുക്കണമെന്നില്ല. വൈശ്യരായാലും ശൂദ്രരായാലും ആരായാലും എന്ത് സാധിക്കും? ഒരു നല്ലൊരു ആചാര്യന് അവരെ വൈഷ്ണവനാക്കി മാറ്റാനായിട്ട് സാധിക്കും. അപ്പൊ വൈഷ്ണവൻ എന്ന് പറഞ്ഞാല് നമുക്ക് എന്ത് മനസ്സിലാക്കണം? വൈഷ്ണവൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ ശൂദ്രര്, എന്താണ്, ആരൊക്കെയാണ് പറഞ്ഞ? ബ്രാഹ്മണ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. ഇതിൽ നമ്മള് ഏറ്റവും മുകളിൽ പറഞ്ഞത് ഏതാണ്? സത്വഗുണത്തിൽ നിൽക്കുന്നത് ബ്രാഹ്മണരാണ്. അവരെക്കാളും മുകളിലാണ് ആര്? വൈഷ്ണവൻ. വൈഷ്ണവൻ ഏത് ഗുണത്തിലാണ് വരുന്നത്? വിശുദ്ധ സത്വം. വിശുദ്ധ സത്വത്തിലാണ് ആര് വരുന്നത്? ഒരു വൈഷ്ണവൻ വരുന്നത് വിശുദ്ധ സത്വത്തിലാണ്. അപ്പൊ നമ്മള് ഒരു ബ്രാഹ്മണൻ എന്ന് പറയാനായിട്ട് ബ്രാഹ്മണന്റെ ക്വാളിറ്റീസ് നമ്മൾ പഠിക്കുന്നുണ്ട് ഭഗവത്ഗീതയില്. അത് അങ്ങനെയാണ് നമ്മളൊരു വ്യക്തിയെ ബ്രാഹ്മണനാണെന്ന് പറഞ്ഞത്. അല്ലാതെ ജന്മം കൊണ്ടല്ല ഒരു വ്യക്തി ആരാകുന്നത്? ബ്രാഹ്മണനാകുന്നത്. എങ്ങനെയാണ്? കർമ്മം കൊണ്ടാണ് ഒരു വ്യക്തി ബ്രാഹ്മണനാണ്. നമ്മളത് ഓൾറെഡി പഠിച്ചിട്ടുണ്ട് അല്ലെ? അപ്പൊ നമുക്കറിയാം എന്താണ് ഒരു ബ്രാഹ്മണന് വേണ്ട ഗുണങ്ങൾ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ശമോദമ സ്തപ ശൗചം ശാന്തിരാർജവമേവച്ച ജ്ഞാനം വിജ്ഞാനം ആസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവജം. അതായത് ശാന്തത, ആത്മസംയമനം, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം. ഇത്രയും കാര്യങ്ങൾ ആർക്ക് വേണം? ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരിക്കണം. അതായത് ആസ്തിക്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ധാർമ്മികത ഉണ്ടായിരിക്കണം. പിന്നെ അതുപോലെ തന്നെ ഭക്തി ഉണ്ടായിരിക്കണം, ക്ഷമ ഉണ്ടായിരിക്കണം, പിന്നെ ജ്ഞാനം വിജ്ഞാനം ഉണ്ടായിരിക്കണം, ആർജവം, സത്യസന്ധനായിരിക്കണം, നമുക്ക് ക്ഷമ ഉണ്ടായിരിക്കണം. അതില് ഏറ്റവും മെയിൻ ആയിട്ട് നമ്മൾ പറയുന്നത് എന്നാണ് ക്ഷമയാണ് ഫസ്റ്റ് എടുത്ത് പറയുന്ന ഒരു ഗുണം. ക്ഷമയാണ്. ഇത്രയും ഗുണങ്ങൾ ആർക്കുണ്ടായിരിക്കണം? ധർമ്മം, ക്ഷമ, ധർമ്മം, പിന്നെ ഭക്തി. ഈ കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. അപ്പൊ ഇത് ഒരു ബ്രാഹ്മണന് വേണ്ട ക്വാളിറ്റിയാണ്. അതാണ് നമ്മളൊരു ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. അല്ല നമ്മൾ തെറ്റിദ്ധരിക്കേണ്ട ഒരു കുലത്തിന് അല്ലെങ്കിൽ ഒരു ഇതിനാണ് നമ്മൾ എടുത്ത് പറയുന്നത്. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ഇത്തരം ഗുണങ്ങളുള്ളത് ആരായാലും അവരാരാണ്? അവര് ബ്രാഹ്മണരാണ്. അപ്പൊ ആ ബ്രാഹ്മണനിൽ നിന്ന് നമുക്ക് ഒരു ബ്രാഹ്മണൻ ആരാകാൻ പറ്റണമെന്നില്ല. ഒരു ബ്രാഹ്മണൻ, അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ബ്രാഹ്മണന് വൈഷ്ണവനാവാൻ സാധിക്കണമെന്നില്ല. പക്ഷെ ഒരു വൈഷ്ണവൻ ആരായിരിക്കും? ഒരു ബ്രാഹ്മണനായിരിക്കും. കാരണം ഈ ഗുണങ്ങൾ ആരിലുണ്ടാവും? ആ വൈഷ്ണവനിലുണ്ടാവും. പക്ഷെ വൈഷ്ണവൻ എന്ന് പറഞ്ഞ ആരാണ്? ഭഗവാനെ മാത്രം ആരാധിക്കുന്ന വ്യക്തിയാണ്. നമ്മൾ ബുധ എന്ന് പറഞ്ഞില്ലേ? നമ്മള് ഇതിലെ പഠിച്ച ഉപദേശാമൃതത്തിലോ പഠിച്ചത് ഈശോപനിഷത്തിലോ പഠിച്ചില്ലേ? ബുധനാച്ചന് ഭഗവാനെ മാത്രം ആരാധിക്കുന്നവരെയാണ് നമ്മള് ബുധ എന്ന് പറയുന്നത്. അപ്പൊ ഒരു വൈഷ്ണവൻ എപ്പോഴും ആരായിരിക്കും? ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് മനസ്സിലാക്കി ഭഗവാനെ മാത്രം ആരാധിക്കുന്നവരായിരിക്കും ആര്? വൈഷ്ണവര്. പക്ഷെ ഒരു ബ്രാഹ്മണൻ അങ്ങനെ ആയിരിക്കണമെന്നില്ല. പക്ഷെ ഒരു വൈഷ്ണവൻ എപ്പോഴും ഏതായിരിക്കും? ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം ഉണ്ടായിരിക്കും. തിരിച്ച് ആവണമെന്നില്ല. അതാണ് അവിടെ വ്യത്യാസം. അപ്പൊ ഒരു സന്യാസി, ഒരു ആചാര്യൻ എന്ത് സാധിക്കും? ആരെ വേണമെങ്കിലും ഒരു വൈഷ്ണവ വിശ്വാസിയാക്കിയിട്ട് മാറ്റാനായിട്ട് സാധിക്കും. പിന്നെ ഒരു വൈഷ്ണവനായി എന്ന് പറഞ്ഞ അയാൾ അവിടെ എന്തായി? ആ ഒരു പോസ്റ്റ് കിട്ടി അല്ലെങ്കിൽ ആ ഒരു സ്ഥാനത്ത് എത്തി എന്ന് വെച്ചാൽ അതിന്റെ ഉത്തരവാദിത്തങ്ങൾ തീരുന്നില്ല. അപ്പോഴാണ് എന്ത് തുടങ്ങുന്നത്? നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ തുടങ്ങുന്നത്. കാരണം ആ പറഞ്ഞ രീതിയിലുള്ള ഗുണങ്ങൾ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യാൻ നോക്കണം? നമ്മളത് സൂക്ഷിക്കാം, കീപ്പ് ചെയ്യാനായിട്ട് നോക്കണം. അപ്പൊ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തം വരുന്നത് ആർക്കാണ്? അപ്പോ ഒരു വൈഷ്ണവനായിരിക്കും. കാരണം നമ്മൾ എത്രത്തോളം നമ്മൾ അതിലേക്ക് നമ്മൾ ആയിക്കൊണ്ടിരിക്കണോ അത്രത്തോളം നമ്മൾ എന്ത് ചെയ്യേണ്ടി വരുന്നു? നമ്മൾ ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ച് നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും. ആ ചിട്ടയനുസരിച്ചുള്ള ജീവിതം വളരെ പ്രധാനപ്പെട്ടതായിരിക്കും. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ആചാര്യന്മാര് പറഞ്ഞതനുസരിക്കുന്നു, രാവിലെ മംഗളാരതി അറ്റൻഡ് ചെയ്യണം, ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നു, നാമം ജപിക്കുന്നു, ഇതൊക്കെ അപ്പൊ എന്തായിട്ട് മാറും? നമ്മൾ നിർബന്ധമായിട്ട് ചെയ്യേണ്ടതായിട്ട് വരും. കാരണം ആ ഒരു ചിട്ട അനുസരിച്ച് നമ്മൾ പോയി ചെയ്തില്ലെങ്കിൽ എന്താണ്? പിന്നെ നമ്മൾ ആചാര്യന്മാര് പറയണത് അനുസരിക്കുന്നില്ല എന്നില്ല, അവരെ രീതി ഫോളോ ചെയ്യണം നമ്മൾ. അങ്ങനെ ആയിരിക്കണം നമ്മൾ. അപ്പൊ കണിശമായിട്ട് നമ്മൾ ഇതൊക്കെ പാലിച്ച് തന്നെ പോകേണ്ടതായിട്ട് വരും. ധർമ്മത്തെ നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് ആര് ശ്രമിക്കണം? അപ്പൊ ഒരു വൈഷ്ണവനായി കഴിഞ്ഞാൽ ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ വന്നിട്ട്
പിന്നെ നമുക്ക് നമ്മൾ എന്ന് പറഞ്ഞത് എല്ലാവർക്കും ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് പറഞ്ഞു അല്ലെ. ഇത് ആത്മസാക്ഷാത്കാരത്തിന്റെ ഇതാണ്. ഇത് ഇപ്പൊ നമ്മൾ ഈ അധ്യായത്തില് നമ്മൾ മെയിൻ ആയിട്ട് പറഞ്ഞു വെച്ചാല്, അപ്പൊ ഇതില് ഒന്ന് ജസ്റ്റ് നമ്മൾ പറയാം. അപ്പൊ ഭക്തിയിലേക്ക് എത്താനുള്ള യോഗ്യത നമ്മൾ 3-ാമത്തെ അധ്യായത്തിലും 4-ാമത്തെ അധ്യായത്തിലൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ നമുക്കൊരു കാര്യം മനസ്സിലാക്കുക, ഈ ഭക്തിയോഗം എന്ന് പറഞ്ഞത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. നമ്മൾ പറയാറുണ്ട്. കാരണം നമുക്ക് എന്തുകൊണ്ടാണ് നമ്മളത് പറയണത്? ഇപ്പൊ നമ്മള് ജ്ഞാനയോഗം എടുത്താലും അഷ്ടാംഗയോഗം എടുത്താലും കർമ്മയോഗം എടുത്താലും ഇതൊക്കെ എങ്ങനെയാണ്? നമുക്കിത് തന്നെത്താനെ ചെയ്യാൻ സാധിക്കില്ല. തന്നെത്താനെന്ന് വെച്ചാല് ഇതൊക്കെ ഒന്നൊന്നിനെ ആശ്രയിച്ചിരിക്കുന്നതാണ് അല്ലെ. ഇപ്പൊ നമ്മൾ ആദ്യത്തെ ജ്ഞാനയോഗം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ജ്ഞാനം നേടണമെങ്കിൽ നമുക്ക് എന്ത് വേണം? കുറച്ച് ബുദ്ധി വേണം നമുക്ക് അല്ലെ. അറിവ് നേടണമെങ്കിൽ നമുക്ക് കുറച്ച് ബുദ്ധി വേണമല്ലോ, അല്ലാതെ നമുക്ക് എന്ത് സാധിക്കില്ല? നമുക്കത് മനസ്സിലാക്കാനും ഗ്രഹിക്കാനായിട്ട് നമുക്ക് കഴിയില്ല. അഷ്ടാംഗ യോഗ ആണെങ്കിലോ ധ്യാനത്തിലൂടെയാണ് നമ്മൾ സാക്ഷാത്കാരം നേടുന്നത് അല്ലെ. ധ്യാനത്തിലൂടെ മനസ്സിനെ നിയന്ത്രിച്ച് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ധ്യാനത്തിലൂടെയാണ് അഷ്ടാംഗ യോഗ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എന്ത് വേണം? അവിടെ നമുക്ക് എല്ലാത്തിനും പൂർണ്ണമായിട്ട് നമുക്ക് മാറാനായിട്ട് സാധിക്കണം. അവിടെ നമുക്ക് എന്ത് വേണം? ശരിക്കും നമ്മള് നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ടൊക്കെ നമുക്ക് സാധിക്കണം അവിടെ. അതും എന്താണ്? കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ് നമുക്ക് ഇതൊക്കെ ചെയ്യാനായിട്ട്. പൂർണ്ണമായിട്ടും എല്ലാത്തിനും നമുക്ക് പിന്മാറണം. എല്ലാത്തിനും ഭൗതികമായിട്ടുള്ള എല്ലാത്തിനും നമ്മൾ പിന്മാറുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നത്? ഇത് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അവിടെ നമുക്ക് എന്താണ്? കുറച്ച് ബുദ്ധിമുട്ടാണ്. കർമ്മയോഗ ആണെങ്കിലോ കർമ്മത്തിന്റെ ഫലങ്ങൾ ഭഗവാന് സമർപ്പിക്കാന്ന് പറഞ്ഞു നമ്മൾ അല്ലെ. അപ്പൊ നമ്മളിപ്പോ യജ്ഞങ്ങൾ ചെയ്യാ, പിന്നെ അതുപോലെ തന്നെ കർമ്മം ചെയ്യാന്ന് വെച്ചാൽ ഇപ്പൊ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നത്, പിന്നെന്താണ് എന്തൊക്കെ നമുക്ക് കർമ്മങ്ങൾ ചെയ്യാൻ പറ്റുമോ ഇതൊക്കെ എന്താണ്? വേറൊരാളെയും കൂടി ഡിപ്പെൻഡ് ചെയ്യണതാണ്. നമ്മൾ ഇപ്പൊ കർമ്മത്തിന്റെ ഫലം അല്ലെങ്കിൽ യജ്ഞങ്ങൾ ചെയ്യാന്ന് പറഞ്ഞാൽ എന്താണ്? ആ യജ്ഞം ചെയ്യുന്ന വ്യക്തി, ആ വ്യക്തിക്ക് എന്ത് വേണം? വ്യക്തി ക്വാളിഫൈഡ് ആയിരിക്കണം, യോഗ്യതയുള്ള വ്യക്തി ആയിരിക്കണം അത് ചെയ്യുന്നത്. അതിന് ഉപയോഗിക്കുന്ന വസ്തുക്കൾ എങ്ങനെയായിരിക്കണം? അത് നമുക്ക് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കണം അല്ലെ, കറക്റ്റ് ആയിട്ട് പ്യൂരിഫൈഡ് ആയിട്ടുള്ളതായിരിക്കണം നമുക്ക് അതിനൊക്കെ ഉപയോഗിക്കണം. അപ്പൊ ഇതും എന്താണ്? ഈ പറഞ്ഞതൊക്കെ വേറെ ഒന്നിനെയും കൂടി ആശ്രയിക്കുന്നതാണ്. പക്ഷെ ഭക്തിയോഗം എങ്ങനെയാണ്? ഈ ഭക്തിയുടെ സേവനം എങ്ങനെയാണ്? നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതിന് വേറെ ഒന്നും ബന്ധമില്ല. ഭക്തി പ്രാക്ടീസ് ചെയ്യാനായിട്ട് എന്താണ്? അത് നമ്മൾ സ്വയം ചെയ്യുന്നതാണ്. അപ്പൊ അതില് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്താണ്? ഭക്തിയോഗം തന്നെ. അപ്പൊ അതുകൊണ്ടാണ് എല്ലാത്തിനേക്കാളും ഏറ്റവും നല്ല മാർഗം എന്താണ്? പലതരത്തിലുള്ള മാർഗങ്ങൾ ഉണ്ടെങ്കിലും ഏറ്റവും ബെസ്റ്റ് ഏതാണ്? ഭക്തിയോഗാണെന്ന് പറയാനായിട്ട് കാരണം നേരിട്ട് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. ഒന്നിനായിട്ട് ബന്ധമില്ല. നമ്മൾ എന്ത് ചെയ്യാം? ഭഗവാനെ സേവനം ചെയ്യാം. അതിനുള്ള യോഗ്യത അത് ചെയ്താണ് നമ്മൾ ആ യോഗ്യത കൂട്ടിക്കൊണ്ടുവരുന്നത്. നമ്മള് ഇപ്പൊ നാമം ജപിച്ച് നമ്മൾ ആരായിട്ട് മാറാണ്? പരിശുദ്ധരായിട്ട് മാറാണ്. അല്ലാതെ നമ്മൾ പരിശുദ്ധരായതിനു ശേഷമല്ല ഇതൊന്നും തുടങ്ങുന്നത്. നമ്മളിത് ചെയ്യും തോറും നമ്മൾ പറഞ്ഞില്ല, എന്തെങ്കിലും തെറ്റുകൾ ചെയ്താൽ പോലും അതിന് വേണ്ടിയിട്ട് പ്രായശ്ചിത്ത ക്രിയ നമുക്ക് ചെയ്യേണ്ടത് ആവശ്യമില്ല. കാരണം അത് വൈഷ്ണവ സമ്പ്രദായത്തിൽ പറയുന്ന ഒരു പ്രത്യേക, അവർക്ക് മാത്രം പറയുന്ന ഒരു കാര്യമാണ്. നമ്മളിപ്പോ എന്തെങ്കിലും ചെയ്ത് നമ്മൾ പറയില്ല പ്രായശ്ചിത്ത ക്രിയകൾ ചെയ്യുന്നു, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. പക്ഷെ ഇതിലെന്തില്ല? അങ്ങനെ ഒരു സംഭവം നമ്മൾ പ്രത്യേകം ചെയ്യേണ്ടത് ആവശ്യമില്ല. നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടെ എന്തായിട്ട് മാറാണത്? അവിടെ പ്യൂരിഫൈ ആയിട്ട് മാറാണ്. അപ്പൊ ഏറ്റവും നല്ലത് ഏതാണ്? ശരിക്കും ഭക്തിയുടെ സേവനം ചെയ്യാന്നുള്ളതാണ് ഏറ്റവും ബെസ്റ്റ് വഴി. പിന്നെ നമ്മൾ അടുത്ത് പറഞ്ഞു, ഇത് ചെയ്യാനായിട്ട് ഒരു പ്രത്യേക രാജ്യത്തിനോ പ്രത്യേക വർഗത്തിനോ അല്ലെങ്കിൽ പ്രായമുള്ളവർക്ക് ചെയ്യാനോ മനുഷ്യർക്ക് മാത്രമേ ചെയ്യാൻ പാടുള്ളൂന്നോ ഇതൊന്നും എന്തിനു ബാധകമല്ല? ഭക്തിയുടെ സേവനത്തിന് ബാധകമല്ല. നമുക്ക് എക്സാമ്പിളുകൾ പറയാം. പ്രായം പറയുകയാണെങ്കിൽ ആരാണ്? ധ്രുവകുമാരൻ. ധ്രുവ മഹാരാജാവ് എത്ര വയസ്സിലാണ് ഭക്തി ചെയ്യാൻ തുടങ്ങിയത്? 5 വയസ്സിൽ. 5 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് അമ്മയുടെ അച്ഛന്റെ മടിയിലിരിക്കാനായിട്ട് പോകുമ്പോ രണ്ടാനമ്മ ചീത്ത പറയാണ് അല്ലെ, അത് യോഗ്യത ഇല്ല നിനക്ക്, എന്റെ വയറ്റിൽ ജനിച്ചാൽ മാത്രമേ അതിനുള്ള യോഗ്യത ഉള്ളൂ എന്ന് പറയുമ്പോ അങ്ങനെയാണ് അച്ഛനേക്കാളും കൂടുതൽ സ്വത്ത് ഉണ്ടാവണം, വലിയ ആളാവണം എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ ആരാധിക്കാനായിട്ട് പോകുന്നത്. എത്രാമത്തെ പ്രായത്തില്? 5 വയസ്സിൽ. അപ്പൊ നമുക്ക് അവിടെ പ്രായം പ്രശ്നമല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാലോ. പ്രായം അവിടെ നമ്മൾ ഈ പറഞ്ഞല്ലോ 50 വയസ്സ് കഴിഞ്ഞിട്ടേ ഭക്തി ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞത് അവിടെ നമുക്ക് തെറ്റി. കാരണം ഭക്തി ചെയ്യാനായിട്ട് 50 വയസ്സല്ല, നമുക്ക് എപ്പോഴാണോ ഓർമ്മ വെക്കുന്ന ബുദ്ധി വെക്കുന്ന ആ സമയം തൊട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഭഗവാനെ പ്രാർത്ഥിക്കാൻ, ഭഗവാൻ ആരാധിക്കാനായിട്ട് നമുക്ക് തുടങ്ങാം. പിന്നെന്താണ്? കുലം, ജാതിക്ക് നമുക്ക് ആരോ പറയാം? കുലത്തിനെ ഇപ്പൊ നമ്മൾ കനകദാസ്, പിന്നെ അതുപോലെ തന്നെ നാരദ മഹർഷി, ദാസീപുത്രനായിരുന്നു നാരദ മഹർഷി, കനകദാസ്. പിന്നെ അതൊന്നും അപ്പൊ എന്തല്ല, ഇവരൊക്കെ എങ്ങനെയാണ്? ഭക്തിയുടെ സേവനം ചെയ്ത് സത്സംഗത്തിലൂടെ അവർക്ക് എന്ത് കിട്ടിയാണ്? ആ സാധു സംഘത്തിലൂടെയാണ് അവരൊക്കെ എങ്ങോട്ട് വന്നത്? ഭക്തിയിലേക്ക് മുന്നേറി വന്നത്. അപ്പൊ നമുക്ക് അവിടെ എന്ത് മനസ്സിലാക്കാം? ഈ ജാതി കുലം ഇതൊന്നും പ്രശ്നമില്ല. പിന്നെ ജാതി മതം എന്ന് പറയാം. നമ്മളെ നാമാചാര്യൻ ഹരിദാസ് ഠാക്കൂർ, അദ്ദേഹം ആരായിരുന്നു? മുസ്ലിം ആയിരുന്നു.
നാമാചാര്യ ഹരിദാസ് ഠാക്കൂർ മുസ്ലിം ആയിരുന്നു. അദ്ദേഹത്തിന് നാമാചാര്യ പദവി കൊടുത്തത് ആരാണ്? ചൈതന്യ മഹാപ്രഭു ആണ്. കാരണം ഒരു ദിവസം 3 ലക്ഷം തവണയാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? ഭഗവാന്റെ നാമം ജപിക്കുന്നത്. 3 ലക്ഷം തവണ ഒരു ദിവസം നാമം ജപിക്കാന്ന് പറയുമ്പോൾ നമ്മളൊരു 16 റൗണ്ട് ജപിക്കാനായിട്ട് നമ്മൾ ഇരുന്ന് കഷ്ടപ്പെടാണ്. അപ്പൊ അദ്ദേഹം എത്രയോ പ്രാവശ്യം എത്ര നേരം ഇരുന്ന് നാമം ജപിക്കുന്നുണ്ട്. അദ്ദേഹമാണ് നാമാചാര്യനായിട്ടാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ശ്രീ ഹരിദാസ് ഠാക്കൂർ നാമാചാര്യനാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം മുസ്ലിം ആയിരുന്നു. അപ്പൊ നമുക്ക് ഏത് രാജ്യത്തായിരുന്നു മാതാജി? ടാഗോർ ഏത് രാജ്യത്തായിരുന്നു? ഏത് രാജ്യത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല മാധവപ്രഭു. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെയാണ് ഹരിദാസ് ഠാക്കൂർ. അപ്പൊ അദ്ദേഹം എന്താണ് പറഞ്ഞ 3 ലക്ഷം തവണയാണ് അദ്ദേഹം നാമം ജപിക്കുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ അത്രയും അദ്ദേഹത്തെയാണ് നാമാചാര്യ പദവി കൊടുത്തത്, അദ്ദേഹത്തിനാണ്. അപ്പൊ അങ്ങനെ നമുക്ക് മനസ്സിലാക്കാം, അതൊരു പ്രശ്നമല്ല. പിന്നെ മനുഷ്യനാവണമെന്ന് തന്നെ നിർബന്ധമില്ല. എക്സാമ്പിൾ എന്താണ്? ഗജേന്ദ്രൻ ആനയാണ് അല്ലെ? ആനയല്ലേ ഗജേന്ദ്രൻ? ആന നമ്മള് ദുഃഖിത ഉദാഹരണത്തിൽ ആന പറയും, ആനനെ പറയും, ഗജേന്ദ്രനെ പറയും. ഗജേന്ദ്രൻ ഭഗവാനെ വിളിച്ചു, അങ്ങനെയല്ലേ നമ്മൾ പറയുന്നത്. അപ്പൊ അവിടെ നമുക്ക് എന്തറിയാം? ഭക്തി ചെയ്യണമെങ്കിൽ ഭഗവാൻ മനുഷ്യനാവണമെന്ന് നിർബന്ധമുണ്ടോ? അതുമല്ല. അപ്പൊ എല്ലാവർക്കും എന്ത് സാധിക്കും? ഇതൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിന് നമ്മുടെ ജാതിയോ നമ്മുടെ വയസ്സോ നമ്മുടെ പ്രായോ നമ്മൾ ഏത് കുലത്തിലോ ഏത് വർഗത്തിലോ ഇതൊന്നും ജന്മം എടുത്തുന്നുള്ളത് ഒന്നും വിഷയമല്ല. നമുക്ക് ഭക്തി ചെയ്യാൻ എല്ലാവർക്കും സാധിക്കും. ഇത് ഭക്തിയോഗത്തില് ഒന്നിനെയും ആശ്രയിക്കുന്നില്ല. നമുക്ക് എന്ത് മാത്രം ചെയ്താൽ മതി? ഭഗവാനെ സന്തോഷിപ്പിക്കുക, ഭഗവാനെ സേവനം ചെയ്യുക. അതാണ് നമ്മുടെ മനുഷ്യന്റെ പരമമായ ധർമ്മം. ആ ധർമ്മം ബാക്കി നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്താലും ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും വിശേഷപ്പെട്ട പ്രവൃത്തി എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ സേവനാണ്. നമ്മൾ എന്തിനു മുൻതൂക്കം കൊടുക്കണം? എപ്പോഴും ഭഗവത് സേവനത്തിനാണ് മുൻതൂക്കം കൊടുക്കേണ്ടത്. കാരണം ഭഗവാനെ അറിയുന്നവനാണ് ആര്? വൈഷ്ണവൻ. നമ്മളൊരു വൈഷ്ണവനാവാനാണ് ശ്രമിക്കേണ്ടത് എല്ലാവരും. കാരണം നമുക്ക് അറിയേണ്ടത് ആരെ കുറിച്ചാണ്? ഭഗവാനെ കുറിച്ചാണ് അറിയേണ്ടത്. ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ എന്ത് വേണം? ഭക്തി ഉണ്ടെങ്കിലേ ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുള്ളൂ. ഭഗവാൻ പറഞ്ഞു അല്ലെ, ഭക്തി ഉണ്ടെങ്കിലേ ഭഗവാൻ അറിയാൻ സാധിക്കുള്ളൂ. ഭക്തിയിലൂടെ മാത്രമേ ഭഗവാന്റെ നിഗൂഢതയിലേക്ക് കടക്കാനായിട്ട് സാധിക്കുള്ളൂ. പരീക്ഷിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും കിട്ടില്ല. ഒന്ന് നോക്കട്ടെ എന്ന് വിചാരിക്കാൻ പോയാല് അതിനേക്കാളും വലിയ പരീക്ഷണം തരുന്ന ആളാണ് ആര്? ഭഗവാൻ. നമുക്കറിയാലേ, ചോരാഗ്രഗണ്യനാണ് നമ്മൾ പറയില്ലേ. ചോരന്മാരിലാണെങ്കിൽ അതിലും അഗ്രഗണ്യൻ ആരാണ്? ഭഗവാനാണ്. അപ്പൊ എല്ലാ രീതിയിലും ആർക്കറിയാം? ഭഗവാൻ അറിയാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? ഭക്തിയിലൂടെ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കുക. ഭഗവാൻ അറിയണമെങ്കിൽ അതല്ലാണ്ട് വേറൊരു മാർഗ്ഗം ഇല്ല എന്ന് ഭഗവത്ഗീതയിൽ നമുക്ക് എടുത്തെടുത്ത് പറഞ്ഞു തന്നിട്ടുണ്ട്. ഭക്തിയിലൂടെ മാത്രമേ എന്നെ അറിയാൻ സാധിക്കുള്ളൂ, വേറൊരു മാർഗ്ഗവും ഇല്ലാന്ന്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളൊരു വൈഷ്ണവനാവാനായിട്ട് ശ്രമിക്കണം. ആ ആവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമുക്കൊരു പ്ലാറ്റ്ഫോം വേണം വൈഷ്ണവിലേക്ക് കടക്കാൻ. നമ്മൾ പറഞ്ഞത് ശുദ്ധ സത്വഗുണത്തിലാണുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം എന്ത് ചെയ്യാൻ നോക്കുന്നത്? ഒരു ബ്രാഹ്മണനാവാൻ നോക്കണം നമ്മൾ ആദ്യം. കാരണം ആ സത്വഗുണത്തിൽ നിൽക്കുമ്പോഴാണ് നമുക്ക് എന്ത് കിടക്കുക? നമ്മൾ പറയില്ലേ, എയർപോർട്ടിൽ ചെന്നാലേ ഫ്ലൈറ്റിൽ കയറാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ പോലെ നമ്മൾ ആദ്യം തമോ ഗുണത്തിന് നേരെ വിശുദ്ധ സത്വത്തിലേക്ക് കടക്കാൻ കുറച്ച് പാടാണ്. നേരെ ചാടുമ്പോ കുറച്ച് ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് തലകുത്തി വീഴാം. അപ്പൊ അതിന് പകരം നമ്മൾ എന്ത് ചെയ്യും? നമ്മള് സത്വഗുണത്തിലേക്ക് എത്താൻ നോക്കും. അതിന്റെ പരിശീലനാണ് നമ്മളിപ്പോ പ്രഭു പറയുന്ന അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നത്? രാവിലെ നമ്മള് മംഗളാരതി അറ്റൻഡ് ചെയ്യുന്നതും, രാവിലെ നമ്മൾ നാമം ജപിക്കുന്നതും, രാവിലെ നമ്മള് ഭാഗവതം കേൾക്കുന്നതും. കാരണം നമുക്ക് സ്വാധ്യായം ഏറ്റവും അത്യാവശ്യം. നമുക്ക് എന്താണ് സത്വഗുണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് പറയുന്നത്? ഒന്ന് ക്ഷമ, ഒന്ന് അറിവ്. ഇത് രണ്ടും നമുക്ക് ആവശ്യമാണ്. ക്ഷമ നമുക്ക് ആവശ്യമാണ്, അറിവ് നമുക്ക് ആവശ്യമാണ്. കാരണം ഇത് നമുക്ക് ഏത് സമയത്ത് വേണം? ബ്രഹ്മമുഹൂർത്തത്തിൽ നമ്മൾ നേടാൻ ശ്രമിക്കണം. നമ്മൾ ആ ഒരു സമയം, രാവിലത്തെ ഒരു സമയം, ആ സാത്വിക സമയത്തായിരിക്കണം നമ്മൾ നേടേണ്ടത്. അപ്പോഴാണ് നമ്മൾ എവിടേക്ക് എത്തുന്നത്? ആ സത്വത്തിലേക്ക് എത്തേണ്ടത്. അപ്പൊ അതിന് നമുക്ക് കളയേണ്ടത്, തമോ ഗുണത്തിൽ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന ഒരു സംഭവം ഉണ്ട്. എന്താണത്? ഉറക്കം. ഇതൊക്കെ ചെയ്തിട്ടും നമുക്ക് ഉറക്കം മാറ്റാൻ പറ്റില്ലെങ്കിൽ നമ്മൾ എപ്പോഴും അവിടെ തന്നെയാണ്? തമോ ഗുണത്തിൽ തന്നെയാണ്. കാരണം കലിയുഗത്തില് നമ്മളെ ഏറ്റവും കൂടുതൽ പ്രോബ്ലം ഉണ്ടാക്കുന്ന സംഭവം എന്താണെന്നറിയോ? ഉറക്കാണ്. എല്ലാവരും ഉറക്കാണ്. അപ്പൊ അത് നമ്മൾ എന്ത് ചെയ്യുക? അത് പതുക്കെ കുറച്ച് പെട്ടെന്ന് പറ്റണമെന്നില്ല, അത് കുറച്ച് മാറ്റി നമ്മൾ ആ സാത്വിക ഗുണത്തിലേക്ക് എത്താൻ നോക്കുക. എന്നിട്ട് അവിടെ നിന്ന് നേരെ എവിടേക്ക് കടക്കാൻ പറ്റും? വൈഷ്ണവനാകാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ അതുകൊണ്ടാണ് മാതാജി ഇപ്പൊ പറഞ്ഞ ഒന്നുകൂടി ഒന്ന് പറയോ? കലിയുഗത്തില് ഉറക്കം വേറെ ആളെ കൂടി കേൾപ്പിക്കാൻ അവിടെ, അതിനു വേണ്ടിയാ. മാതാജി റെക്കോർഡ് ഉണ്ട്, രണ്ടാമത് പറയുമ്പോ ഇനി മാറിപ്പോയാലോ? ഉറക്കം
കലിയുഗത്തില് നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ട് ഉറക്കം മാറ്റാനാണെന്ന്. കാരണം കലിയുഗത്തില് നമ്മൾ ഏറ്റവും വലിയ പ്രോബ്ലം ഉറക്കാണ് നമ്മള്. കലിയുഗത്തില് ഉറക്കം ഏതിന്റെ ലക്ഷണ വരുന്നത്? ഉറക്കം ഏതിലാ വരുന്നത്? തമോ ഗുണത്തിലാ വരുന്നത് അല്ലെ? കലിയുഗത്തില് ഉറക്കം തമോ ഗുണാണ് നമ്മുടെ. ഉറങ്ങാൻ നമുക്കൊരു ഇത്ര സമയമുണ്ട്, 6 തൊട്ട് 8 മണിക്കൂർ മാക്സിമം ആണ്. അത് 8. അതിന്റെ അപ്പുറത്തേക്ക് കടക്കേണ്ട ആവശ്യമില്ല. അവിടെ അതിന്റെ അപ്പുറത്തേക്ക് നമുക്ക് കടക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? ഉറക്കത്തിനെ നിയന്ത്രിച്ച് പതുക്കെ കൊണ്ടുവരാനായിട്ട് നോക്കാം. അങ്ങനെ ചെയ്തു കൊണ്ടുവന്നിട്ട് പിന്നെ രാവിലത്തെ ക്ലാസ്സുകൾ നമുക്ക് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ട് എന്താണ്, നമുക്ക് തന്നെത്താനെ ക്ഷമ വരും. നമ്മൾ പിന്നെ സേവനം ചെയ്യാം, ചെറിയ സേവനങ്ങൾ ചെയ്തു തുടങ്ങും. അപ്പൊ ഓട്ടോമാറ്റിക്കലി നമുക്ക് പല തരത്തിലുള്ളവർ നമ്മളോട് പല രീതിയിൽ സംസാരിക്കും. എല്ലാവരും ഒരു ഗുണത്തിലല്ലല്ലോ നിൽക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് പതുക്കെ ക്ഷമ വന്നു തുടങ്ങും. അങ്ങനെയാണ് നമ്മൾ ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നത്. അങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്ത് നമ്മൾ, അല്ലാണ്ട് നമുക്ക് ആരോ കേൾപ്പിക്കാനാ റിപ്പീറ്റ് ചെയ്യിപ്പിച്ചേ. മകൻ ഇതിനൊന്നും മാറ്റാൻ സാധിക്കണമെന്നില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? പതുക്കെ നമ്മൾ ഇതിലേക്ക് മാറി വരാം. അപ്പൊ നമ്മള് രാവിലെ എഴുന്നേൽക്കാൻ ശീലിക്കുക. അങ്ങനെ മാറ്റി വരാനായിട്ട് സാധിക്കും. പിന്നെ വന്നിട്ട് ഭക്തിയിലേക്ക് വരാൻ നമുക്ക് എന്ത് വേണം? ഒരു ഭക്തന്റെ കാരുണ്യം കൂടി നമുക്ക് ആവശ്യമാണ്. പിന്നെ നമ്മൾ പറഞ്ഞത് വർണ്ണാശ്രമ വ്യവസ്ഥയെ കുറിച്ച് പറഞ്ഞു അല്ലെ? അപ്പൊ നമ്മൾ ഭൗതികയിലേക്ക് പോയി കഴിഞ്ഞാൽ പതുക്കെ ഭഗവാനിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതായത് നമ്മളോട് ഇപ്പൊ എല്ലാവരോടും നമുക്ക് പറയാൻ പറ്റില്ല, നിങ്ങൾ ഭക്തിയുടെ സേവനം ചെയ്യണം, ഭഗവാനെ പ്രാപിക്കണം എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് എല്ലാവർക്കും സാധിക്കണില്ല. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ഈ വർണ്ണാശ്രമ വ്യവസ്ഥകൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യാൻ പറഞ്ഞാൽ എല്ലാവരും ചെയ്യും. കാരണം ആ ചെയ്യുമ്പോൾ നമുക്ക് ഫലം കിട്ടുമല്ലോ, എല്ലാവരും അപ്പൊ അത് ചെയ്യും. അങ്ങനെ ചെയ്ത് വരുമ്പോ നമുക്ക് എന്താണ്? പതുക്കെ നമ്മൾ അതിലേക്ക് കടക്കും. നമ്മൾ ആ വഴി കൂടെ പോയി വരുമ്പോ നമ്മള് മെയിൻ റൂട്ടിലേക്ക് നമ്മൾ കടക്കും. അതിനാണ് ഈ വർണ്ണാശ്രമ വ്യവസ്ഥകൾ. ഇതിന്റെയും ലക്ഷ്യം എന്താണ്? ആത്മസാക്ഷാത്കാരാണ്. വർണ്ണാശ്രമ വ്യവസ്ഥയുടെയും ലക്ഷ്യം ആത്മസാക്ഷാത്കാരം തന്നെയാണ് അതിന്റെ ലക്ഷ്യം. അത് പക്ഷെ കുറച്ചും കൂടി താഴ്ന്നവർക്ക്, അത് അവരോട് പെട്ടെന്ന് തന്നെ നമ്മള് ഫലം ആഗ്രഹിക്കാണ്ട് കർമ്മം ചെയ്യാൻ പറഞ്ഞ ആരെങ്കിലും ചെയ്യോ? അങ്ങനെയുള്ളവരെന്താണ്? ഇതിലൂടെ അതിലേക്ക് കടക്കാണ് ചെയ്യുന്നത്. അതാണ് പറഞ്ഞത്, നമ്മൾ ഭാഗവതത്തിലെ ഒരു ശ്ലോകം പറഞ്ഞത്. കാരണം ഭക്തിയുടെ സേവനം നമ്മള് വർണ്ണാശ്രമ വ്യവസ്ഥകള് കറക്റ്റായിട്ട് പാലിച്ചു പോകുന്നു. പക്ഷെ ഭക്തി ഇല്ലെങ്കിൽ ആ ചെയ്യുന്നതിന് യാതൊരു കാര്യമില്ല. പക്ഷെ ഭക്തി ഇല്ലാത്തവൻ ഭക്തിയുള്ളവൻ ഇതൊന്നും ചെയ്യേണ്ട, ആ വ്യക്തിക്ക് എന്താണ്? ഭഗവാന്റെ എല്ലാ കാരുണ്യങ്ങളും ലഭിക്കും. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം, അത്രയും പ്രധാനപ്പെട്ടതാണ് എന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതാണ് ഈ അധ്യായത്തില് മെയിൻ ആയിട്ട് വർണ്ണാശ്രമ വ്യവസ്ഥകൾ പറഞ്ഞു. ഇനി വല്ലതുണ്ടോ? ഇല്ല. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനുള്ളത്, പഠിക്കാനുള്ളത് ഇതില്. ഹരേ കൃഷ്ണ. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടോ? അതിന് തന്നെ ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. മാതാജി അറ്റൻഡൻസിന്റെ ലിങ്ക് വന്നിട്ടില്ല കേട്ടോ. അത് കണ്ടല്ലോ, മാതാജി ഇട്ടുണ്ടായിരുന്നല്ലോ. കിട്ടി. ക്ലാസ് ശ്രദ്ധിച്ചിരുന്ന അതൊക്കെ വിട്ടുപോയി നമ്മളല്ലേ. നമ്മള് ലെവൽ 3 അല്ലേ എന്നൊക്കെ. ചാപ്റ്റർ 4ന്റെ ക്വസ്റ്റ്യൻസ്. ഓക്കെ. ഭഗവാന്റെ യഥാർത്ഥ ഭക്തന്മാർ എന്തിലാണ് ഏറ്റവും കൂടുതൽ സംതൃപ്തി കണ്ടെത്തുന്നത്? ബിനു പ്രഭു പറഞ്ഞോളൂ. പ്രഭു. ഏറ്റവും കൂടുതൽ ഭക്തി കണ്ടെത്തുന്നു. ഭഗവാന്റെ യഥാർത്ഥ ഭക്തന്മാർ എന്തിലാണ് ഏറ്റവും കൂടുതൽ സംതൃപ്തി കണ്ടെത്തുന്നത്? ഭക്തിപൂർവമായ സേവനം ചെയ്യുന്നതില്. 5 തരം മുക്തികളിൽ ഭക്തന്മാർ ഒരിക്കലും സ്വീകരിക്കാത്ത മുക്തി? ലതിക മാതാജി, ലതിക കുമാരി മാതാജി. ഭക്തന്മാർ ഒരിക്കലും സ്വീകരിക്കാത്ത മുക്തി മ്യൂട്ടാണ്. അനിത മാതാജി. സായുജ്യ മുക്തി. ഭഗവാനെ സ്തുതിക്കാനായി ആയിരക്കണക്കിന് നാവുകളും കാതുകളും ആവശ്യപ്പെട്ട രാജാവ് ആരാണ്? അംബിക മാതാജി. ഋതുരാജാവ്. മഹാരാജാവ്. ഭരത മഹാരാജാവിന് സകല ഭൗതിക ഐശ്വര്യങ്ങൾ നൽകാൻ തയ്യാറായത് ആരായിരുന്നു? മിനി മാതാജി. ലക്ഷ്മി ദേവി. വൃതാസുരന്റെ പ്രാർത്ഥന പ്രകാരം ഭക്തി സേവനം ഉപേക്ഷിച്ചാൽ അദ്ദേഹത്തിന് ലഭിക്കാൻ സാധ്യതയുള്ള ലോകം ഏതാണ്? ബിന്ദു മാതാജി. ധ്രുവലോകം. യജ്ഞാംശങ്ങളുടെ യഥാർത്ഥ ഭോക്താവ് താങ്കളാണെന്ന് ഭഗവാനോട് സമ്മതിച്ചു പറയുന്നത് ആരാണ്? ലത മാതാജി. ഇന്ദ്രൻ. ദാമോദരാഷ്ടകത്തിലെ ദാമം എന്ന വാക്കിന്റെ അർത്ഥം? ലക്ഷ്മി മാതാജി. ലക്ഷ്മി മാതാജി.
കയറ്. നാഗപത്നിമാരുടെ പ്രാർത്ഥനയിൽ ഭഗവാന്റെ പാദപാംസുകൾ അണിയുന്നവർ മറ്റു സിദ്ധികളെ എങ്ങനെയാണ് കാണുന്നത്? മാതാജി തൃണം തൃണം പോലെ. മുക്തി ലഭിച്ച ആത്മാക്കൾ, മുക്താത്മാക്കൾ അതായത് പോലും ഭഗവാനിലേക്ക് ആകർഷിക്കപ്പെടാൻ കാരണം എന്താണ്? രാധമാതാജി ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങൾ കൊണ്ട്. അതീന്ദ്രിയ ഗുണങ്ങൾ കൊണ്ട്. ഭൗതിക ലാഭത്തിന് വേണ്ടി ഭഗവാൻ ഉദ്ധവരോട് പറഞ്ഞതനുസരിച്ച് ഭക്തന്മാർ നിരാകരിക്കുന്ന 4 തരം ആത്മീയ ഐശ്വര്യങ്ങളിൽ ഉൾപ്പെടാത്ത മുക്തി അതാണ്. ഭക്തന്മാർ നിരാകരിക്കുന്ന 4 തരം ആത്മീയ ഐശ്വര്യങ്ങളിൽ ഉൾപ്പെടാത്ത മുക്തി ഏതാണ്? രാജശ്രീ മാതാജി സായുജ്യ മുക്തി. കുറെ പേര് വീഡിയോ ഓണാക്കി വെക്കുന്നുണ്ടല്ലേ. ഞാൻ ഇനി നാളെ തൊട്ട് അടിന്ന് ചോദിച്ചു തുടങ്ങാം കേട്ടോ. ഇതിപ്പോ ഓർഡറിൽ വരുന്നവരുണ്ടാണ് മോളിൽ നിന്ന് പോയത്, ഞാൻ ശ്രദ്ധിച്ചത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇത്രയാണ് നമ്മള്